ഐഎസ്എല്ലുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടും നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡർ ആയുഷ് അധികാരിക്ക് വേണ്ടി രണ്ട് ക്ലബ്ബുകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ താരം ഈ സീസണിൽ ക്ലബ്ബ് വിടും എന്ന തരത്തിൽ വാർത്തകൾ വന്നതാണ്. മാത്രമല്ല മുൻ സീസണുകളിലും താരത്തിനായി നിരവധി ക്ലബ്ബുകൾ രംഗത്ത് വന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ഈ സീസണിൽ ക്ലബ്ബ് താരത്തെ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെന്നൈ എഫ് സി ആണ് താരത്തെ വരും സീസണിൽ ക്ലബ്ബിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ക്ലബ്ബ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും 22-കാരനായ മിഡ്ഫീൽഡറിനെ ടീമിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ചെന്നൈ എഫ് സി തുടങ്ങിക്കഴിഞ്ഞു എന്നതായിരുന്നു ആ വാർത്ത. ഇപ്പോൾ ആയുഷിനായി രംഗത്ത് വന്നിരിക്കുന്നത് രണ്ട് ക്ലബ്ബുകളാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിലൊന്ന് ചെന്നൈ എഫ് സി തന്നെയാണെന്നാണ് സൂചന. മറ്റൊരു ക്ലബ്ബ് ഏതാണെന്നുള്ള സൂചനകളൊന്നും പുറത്തു വന്നിട്ടില്ല. മറ്റൊന്ന്, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മോഹൻ ബഗാൻ ആരാധകർ കാത്തിരുന്ന ദിവസമാണ് ഇന്നലത്തേത്. മോഹൻ ബഗാൻ അവരുടെ പഴയ ലോഗോ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ATK എന്ന പേരിൽ തുടങ്ങിയ ക്ലബ്ബ് പിന്നീട് ഐ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന മോഹൻ ബഗാനുമായി മെർജ് ചെയ്യുകയായിരുന്നു. ശേഷം ATK മോഹൻ ബഗാൻ എന്ന പേരിലായിരുന്നു ISL പങ്കെടുത്തുകൊണ്ടിരുന്നത്. പുതിയ ക്ലബ്ബ് എന്ന രീതിയിൽ രൂപം കൊണ്ടതുകൊണ്ട് പഴയ മോഹൻ ബഗാന്റെ പല ചരിത്രങ്ങളും ലോഗോയും മാഞ്ഞു പോകുന്നു എന്നതായിരുന്നു മറൈനേഴ്സ് ഉയർത്തിയ ഏറ്റവും വലിയ വിമർശനവും പരാതിയും, ഒപ്പം പ്രതിഷേധവും. പിന്നീട് ഓരോ സീസൺ പുരോഗമിക്കുന്നതിനോടൊപ്പമാണ് മോഹൻ ബഗാൻ ഉടമ സഞ്ജീവ് ഗോയങ്ക ടീമിന്റെ പേരിലും ലോഗോയിലും ജേഴ്സിയിലും മാറ്റങ്ങൾ വരുത്തി തുടങ്ങിയത്. ഒടുവിൽ ഇന്നവർ പഴയ മോഹൻ ബഗാനായി തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. ലോഗോയിൽ മോഹൻ ബഗാൻ ക്ലബ്ബ് രൂപം കൊണ്ട വർഷം എഴുതിയിട്ടുണ്ട്. 1889 ക്ലബ്ബ് രൂപം കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷം ക്ലബ്ബ് ലോഗോയിൽ എഴുതി ചേർക്കുമ്പോൾ വരുന്നത് അവരുടെ ഇക്കാലം അത്രയുമുള്ള ചരിത്രം കൂടിയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്നാണ് ലോഗോയിൽ എഴുതിയിരിക്കുന്ന പേര്. എന്തായാലും ഇതിന്റെ പേരിൽ നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് മോഹൻ ബഗാൻ ആരാധകർ. എന്തായാലും മറൈനേഴ്സിന്റെ തലയിൽ നിന്നും ആ ഒരു ട്രോളുകൾ മാറിപ്പോയത് അവർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. അടുത്തത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് തന്നെയുള്ള വാർത്തയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടെ ട്വിറ്റർ അക്കൗണ്ടിൽ 20 ലക്ഷം ഫോളോവേഴ്സ് തികഞ്ഞിരിക്കുന്നു. അതായത് 2 മില്യൺ ഫോളോവേഴ്സ്. നിലവിൽ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതും കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. പുതിയൊരു നാഴികക്കല്ലാണ് ഇതോടെ ബ്ലാസ്റ്റേഴ്സ് പിന്നിട്ടത്. മറ്റൊന്ന്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണും ഡൂറൻ കപ്പും സംബന്ധിച്ചാണ്. അതിന്റെ വിശദമായൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അതിൽ പറയാത്തൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ജൂലൈ 10 കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ ആരംഭിക്കുന്നത്. കൊച്ചിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പ്രീ സീസൺ ക്യാമ്പ് പ്രധാനമായും ഡൂറൻ കപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് തുടങ്ങുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അതിൽ മെയിൻ സ്ക്വാഡിനെ ഇറക്കുമോ എന്നുള്ളത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഒരുപക്ഷെ റിസർവ് ടീമിനെ ഇറക്കാനായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നാണ് അറിയാൻ കഴിയുന്നത്.